ഗൈസ്, വെൽക്കം ബാക്ക് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ ട്രക്കിന് ഇച്ചിരി ചെറിയ പണിയുണ്ട്. അതായത് അതിൻ്റെ ഡോറിൻ്റെ ലോക്ക് മാറണം, പിന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് എത്തി കിടക്കുന്നുണ്ട്, അതിൻ്റെ രണ്ടും സാധനം മാറാനുണ്ട്. അപ്പോൾ അതും മാറണം. അപ്പോൾ അതിന് കൊണ്ടുപോകാൻ പോവാണ്. അതുകൊണ്ടേ ചേച്ചിയുടെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. കാരണം ഇതവിടെ കൊടുത്തിട്ട് വരണം. എന്നാലും അവർ ഡോറിൻ്റെ ലോക്കൊക്കെ മാറാനായിട്ട് അവർ ഫുള്ള് അഴിച്ച് നോക്കണം. അപ്പോൾ അതേക്കും വണ്ടി അവിടെ ഇട്ടിട്ട് വരണം. അതുകൊണ്ട് ഇതവിടെ ഇട്ടിട്ട് വരണം. അതുകൊണ്ട് ചേച്ചിയുടെ വണ്ടിക്കകത്താണ് വരുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ വണ്ടി ശരിയാക്കാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം ഇവിടുന്ന് ഒരു 34-35 മിനിറ്റ് ഉണ്ട്. ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ട്രെയിൻ വരുന്നു. അത് കാരണം ഇനി കുറേ നേരം ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കണം. തീർന്നുണ്ടോ ട്രെയിൻ? വീഡിയോ എടുക്കാൻ തുടങ്ങിയതും ട്രെയിൻ തീർന്നു. ഇത്രയും നേരം ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ട്രെയിൻ ഏകദേശം പകുതി പോയി കഴിഞ്ഞപ്പോഴാണ് വന്നത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം അപ്പോഴത്തേക്കും ട്രെയിൻ പോയി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് കുറച്ച് നേരം കിടന്നാൽ മതി. ഇപ്പോൾ ട്രെയിൻ വരാൻ തുടങ്ങിയപ്പോഴാണ് വന്നതെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. കാരണം ഇത് വെറും കണ്ടില്ലേ, വെറും പയ്യനാണ് വന്നത്. അത് കാരണം നല്ല പണി കിട്ടും. അതുകൊണ്ട് ട്രെയിൻ വെറും പയ്യനാണ് വന്നത്. അത് കാരണം നമ്മളിങ്ങനെ കുറേ നേരം ഇവിടെ ഇങ്ങനെ കിടക്കണം. അതൊരു ചടങ്ങാണ്. ഓക്കെ, ഇപ്പം ഇതുകൊണ്ട് ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ തീർന്നു. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ തീർന്നു. രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ പോവാം. വേണ്ടേ ഒരു 11:47 ആകുമ്പോൾ നമ്മളിവിടെ എത്തും. എന്നിട്ട് ഇനി അവിടെ എത്തിയിട്ട് വണ്ടി ശരിയാക്കാൻ കൊടുക്കണം. വേണ്ട ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തി കിടക്കാം. അത് എന്തോ ഒരു ചെറിയ 2-3 സാധനമുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ കത്തി കിടക്കുന്നത്. പക്ഷേ അത് അന്ന് ഞാൻ ഈ മുമ്പ് ഒരു ദിവസം കൊണ്ടുപോയിരുന്നു. പക്ഷെ അന്ന് മാറിയില്ല. പിന്നെ ഒരു ദിവസം കൊണ്ടില്ലാനാണ് പറഞ്ഞത്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എനിക്ക് ടൈമുണ്ട്. അപ്പോൾ മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മാറണം. പിന്നെ അതുപോലെ വണ്ടിയുടെ ലോക്ക് ഡ്രൈവർ സൈഡിൽ പുറത്തുനിന്ന് പൂട്ടാൻ പറ്റൂല. അങ്ങനൊരു പ്രശ്നമുണ്ട്. അത് കാരണം നമ്മൾ അതും കൂടെ ഒന്ന് ശരിയാക്കണം. പിന്നെ പാസഞ്ചർ സൈഡിലാണെങ്കിൽ തുറക്കാനും പറ്റില്ല, പൂട്ടാനും പറ്റില്ല പുറത്തുനിന്ന്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അപ്പോൾ ആ 2 പണിയുണ്ട്. പിന്നെ ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ ക്ലച്ച് ഇടയ്ക്കൊന്ന് ജാം ആവുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് നോക്കണം. അതെന്തോ ചെറിയ ഇതാണ്, അതും ഒന്ന് ജാം ആവുന്നുണ്ട്. അതും കൂടി നോക്കണം. അപ്പം അത് അത്രേ ഉള്ളൂ. വലിയ പണിയൊന്നുമില്ല. എന്നാലും ഇപ്പം എനിക്ക് ടൈമുണ്ട്. അപ്പോൾ ഒന്ന് കൊടുത്ത് ശരിയാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ആണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നല്ല കിടിലം വീഡിയോസ് വരുന്ന ആഴ്ചകളിൽ, അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് വരുന്നതായിരിക്കും. ഓക്കെ, നല്ല കിടിലം സംഭവങ്ങളായിരിക്കും. എന്താന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. അതൊക്കെ വരും, ഉടനെ തന്നെ വരും സംഭവം. നല്ല കിടിലം എന്തെങ്കിലും അല്ല, കിടിലം വീഡിയോസ് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ. കാരണം ഗിയർ വണ്ടിയാണ്. അപ്പോൾ ഒരു കൈ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കണം, പിന്നെ അതുപോലെ ഗിയർ ഇടണം, സ്റ്റിയറിംഗ് തിരിക്കണം, എല്ലാം കൂടെ പാടാണ്. അതുകൊണ്ട് ഇനിയിപ്പം നോക്കട്ടെ, വീഡിയോ എടുക്കാൻ പറ്റുന്ന വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ പിന്നെ അവിടെ എത്തിയിട്ടാണ്. സുബ്രു BRC അതാണ്ട് ഈ ബെൻസ് ഉണ്ടോ, പൊള്ളിയല്ലേ. പിന്നെ നമ്മുടെ ട്രക്ക് ഇതുകൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ബൈ ട്രക്ക്, ബൈ. അപ്പോൾ അതിൻ്റെ ബെൻസ് കണ്ട നൈസ് വണ്ടിയില്ല. അപ്പോൾ കംപ്ലൈൻ്റ് എല്ലാം പറഞ്ഞ് തിരിച്ച് പോവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. FK ക്രൂസർ ഇവിടെ എല്ലാം ഫുള്ള് ഓരോരോ വർഷപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. വണ്ടി ശരിയാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോകുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് 2 മാനെ കണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്ന വഴിക്ക് ഇങ്ങനെ റോഡിൻ്റെ നടുക്കാണ് ഇങ്ങനെ കുറേ പോച്ചയുടെ ഡിവൈഡ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അതിനകത്ത് കുറേ പോച്ചയും കുറേ പൂവൊക്കെ ഇപ്പോൾ ഉണ്ട്. 2 മാൻ അതവിടെ നിന്ന് പോച്ചയും പൂവെല്ലാം കടിച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് കണ്ടത്. 2 എണ്ണം ഉണ്ട്, 2 ചെറിയ മാൻ. നൈസായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് പോകുന്നു. ഈ വണ്ടി ശരിയാക്കിയിട്ട് വിളിക്കുക. എന്തൊക്കെ കംപ്ലൈൻറ്റ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല.
അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ഇത് ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. സിവിക് ടൈപ്പർ. ഓക്കെ, അപ്പം തിരിച്ചു പോവുക. വണ്ടി കൊടുത്തു, ശരിയാക്കാൻ കൊടുത്തു. ഇനിയിപ്പം നിന്നിട്ടേ ഇല്ല, നമ്മൾ തിരിച്ച് വീട്ടിൽ പോന്നു. ഫോർഡിൻ്റെ പഴയ പിക്കപ്പ്. അപ്പോൾ പറഞ്ഞു വന്നത് തിരിച്ചു പോവുക. തിരിച്ച് പോയിട്ട് ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അവിടെയാണ് വെറുതെ ഇരിക്കുക. അത് തന്നെ ഇന്നത്തെ പണി. പിന്നെ എന്തെങ്കിലും പണിയുണ്ടോ? ജിമ്മിൽ പോകണം, വൈകിട്ട് ജിമ്മിൽ പോകണം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നു. പിന്നെ ചേച്ചി എനിക്ക് കഴിക്കാൻ ഏതാണ്ട് മേടിച്ചു തരാമെന്നാണ് പറഞ്ഞത്. മേടിച്ച് തരുമോ എന്നറിയൂല. അപ്പൊ ഇനി തൊട്ടടുത്തുണ്ട്. എവിടെ? ഗൈസ്, അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നു. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സബ്വേ മേടിച്ചു കഴിക്കാൻ. പിന്നെ ചേച്ചിക്ക് ഈ ഫ്രഞ്ച് ഫ്രൈയും മേടിച്ചു. ഇതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇനി ഇത് കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോന്നു. ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ച ബീഫും പിന്നെ പെപ്പറോണി, അതന്നെ ആ സാധനമുള്ള അതാണ് ഞാൻ മേടിച്ചത്. ചേച്ചി മേടിച്ചത് ഫുൾ പച്ചക്കറി മാത്രം. അപ്പോൾ ഇനിയിപ്പം ഇത് ഫിനിഷ് ചെയ്തിട്ട് പിന്നെ ചേച്ചിയുടെ ഫ്രൈസ് ഉണ്ട്, അതും നമ്മൾ എടുത്ത് തിന്നും. ഓക്കെ, പിന്നെ അത് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് വീട്ടിൽ പോകും. അതാണ് ഈ പരിപാടി. ഗൈസ്, അപ്പോൾ വണ്ടി ശരിയാക്കാൻ കൊടുത്ത് ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വണ്ടി ശരിയാക്കി ഇട്ടേക്കാന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരല്ല, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം നല്ല കിടിലം വീഡിയോസൊക്കെ ഇനിയും വരാനുണ്ട്. നമ്മൾ ഉടനെ ഒരു ലോങ് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരും. അപ്പോൾ നാളെ പോകും. അപ്പോൾ നിങ്ങൾ അന്നേരം ആ വീഡിയോ അടുത്ത ആഴ്ച ആയിരിക്കും ചിലപ്പോൾ കാണുന്നത്. ഈ വീഡിയോ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അത് പൊളിക്കുക. പിന്നെ അപ്പോൾ വണ്ടി എന്നിട്ട് പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ട്രക്ക് ശരിയായി കിടക്കും. അപ്പോൾ നമുക്ക് ട്രക്ക് എടുത്തുകൊണ്ട് വരണം. ഓക്കെ, പിന്നെ അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ട് എല്ലാവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം 10K ആവുന്ന അന്ന് ഞാൻ ഏകദേശം ഒരു 10 വർഷം മുമ്പേ എടുത്ത ഒരു വീഡിയോ ഉണ്ട്. സംഭവം വലിയ കാര്യമൊന്നുമില്ല. പണ്ട് എനിക്ക് 8 വയസ്സെന്തോ ഉള്ളപ്പം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഒരു വ്ളോഗ് എന്ന് പറയാം, അതുപോലെ ഒരെണ്ണം ഉണ്ട്. അത് ഞാൻ ഇന്നാളെ ഷോർട്സ് ആയിട്ട് ഇട്ടായിരുന്നു. പക്ഷേ പിന്നെ അത് ഞാൻ ഡിലീറ്റ് ആയി കളഞ്ഞു. ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ആ വീഡിയോയുടെ കാര്യം. അപ്പോൾ എന്തായാലും അത് കാണണമെന്നുണ്ടെങ്കിൽ 10K ആവണം. 10K ആവുന്ന അന്ന് ഞാൻ അത് അപ്ലോഡ് ചെയ്യും. ഒന്നും കൂടെ ഫുള്ള്, അത് ഷോർട്സ് ഇട്ടത് കുറച്ചേ ഉള്ളായിരുന്നു. ഇനി ഇതാവുന്ന 10K ആവുന്ന അന്ന് ഞാൻ എൻ്റെ ഫുൾ വെർഷൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അന്നേരം അത് ഫുള്ള് കാണാം. പിന്നെ അന്നേരം നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാവേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്രേ ഉള്ളൂ. അത് കണ്ടവർ കണ്ടു, കാണാത്തവർ കണ്ടില്ല. വേറെ വിശദമായിട്ടൊന്നും ഞാൻ കാണിച്ചു തരുമില്ല അത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ ബൈ.